അപ്പോൾ ഇന്ന് സൈഡിൻ്റെ കട ഇന്ന് പരിചയപ്പെടുത്തുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ നമുക്ക് ഹാൻഡ് ഹാസ്റ്റർ എന്ന് പറഞ്ഞാൽ ഹാൻഡ് ഹാസ്റ്റർ. അത് പല കളറിലുണ്ട്. നമുക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാവുന്ന പല കളറ് നമുക്ക് ഒരുപാട് ഐറ്റങ്ങളുണ്ട്. നമുക്ക് തിരഞ്ഞെടുക്കാവുന്ന ഹാൻഡ് ഹാസ്റ്ററിനെ കുറിച്ച് പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതാണ് ഹാൻഡ് ഹാസ്റ്റർ. ഇത് നമുക്ക് തുറക്കണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു സ്പ്രിങ് ഉണ്ട്. ഈ സ്പ്രിങ്ങിൻ്റെ സൈഡിലേക്ക് ഇവനെ ഇങ്ങനെ അമർത്തിയിട്ട് ഇവനെ ഇങ്ങനെ തുറക്കുക. കണ്ടോ, തുറക്കാം. തുറന്നു കഴിഞ്ഞാൽ ഓക്കെയാണ്. എന്നിട്ട് നമ്മൾ ഇതാണ്ട ഇങ്ങനെ വിരൽ കയറ്റുക. നൂല് നമുക്ക് ഗൈഡുണ്ട്. ഗൈഡിനകത്തൂടെ കടത്തി കൊണ്ടുവന്നിട്ട് വേണം ഇതിനകത്ത് കെട്ടേണ്ടത്. അതാണ്ട ഗൈഡുണ്ട്. ഗൈഡിനകത്തൂടെ കടത്തി കൊണ്ടുവന്നിട്ട് ഈ സ്പൂളിൽ കെട്ടിയിട്ട് നമുക്ക് ചുറ്റിയെടുക്കാം. നമുക്ക് സ്റ്റിക്കും റീലും ഇല്ലാതെ തന്നെ നമുക്ക് യഥേഷ്ടം യൂസ് ചെയ്യാവുന്ന, അതായത് എത്ര വലിയ മീനെ വേണമെങ്കിലും നമുക്ക് യഥേഷ്ടം പിടിക്കാവുന്ന ഒരു ഹാൻഡ് ഹാസ്റ്ററാണിത്. തുച്ഛമായ വിലയേ ഉള്ളൂ, 550 രൂപ വിലയേ ഉള്ളൂ. നമുക്ക് ഈ സാധനത്തിന് എവിടെ വേണമെങ്കിലും നമുക്ക് കൊറിയർ ചെയ്ത് തരാം. കേരളത്തിൽ ഏത് ഭാഗത്തേക്ക് വേണമെങ്കിലും നമുക്കിത് കൊറിയർ ചെയ്ത് തരുന്നതാണ് ഹാൻഡ് ഹാസ്റ്റർ. അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് 10,000 മീറ്റർ നൂല് വരെ ഇതിനകത്ത് കയറും. നമുക്കൊരു 90 mm നൂല് തന്നെ ഒരു 1000 മീറ്റർ ഓളം ഇതിനകത്ത് കയറിക്കൂടും. അതുപോലെ തന്നെ നൂലുകൾ നമ്മൾ അഴിച്ച് താഴെ ഇട്ട് നമുക്ക് എറിയേണ്ട കാര്യമില്ല. ഇതിൽ നിന്ന് തന്നെ നമുക്ക് നേരിട്ട് എറിഞ്ഞു കഴിഞ്ഞാൽ, ഇത് നല്ല രീതിയിൽ എറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് തന്നെ നൂലിളകി പോവുകയും ചെയ്യും. ഹാൻഡ് ഹാസ്റ്റർ ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇത് റണ്ണറിൽ കിടന്ന് കറങ്ങുകയും ചെയ്യും. ഇത് ബെയറിംഗ് ഉണ്ട് ഇതിനകത്ത്. റണ്ണറിൽ തന്നെ കിടന്ന് കറങ്ങിക്കോളും നല്ല അവസ്ഥയായിട്ട്. ഓക്കെ.